ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളുടെ പാസിഫയർ. ഇത് ചിക്കോയിൻ്റെ പാസിഫയർ ആണ്. ചിക്കോ പാസിഫയർ എങ്ങനെയാണ് സ്റ്റെറിലൈസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇതാണ് ചിക്കോ പാസിഫയർ. ഇതിന് ഇങ്ങനെ ഒരു കേസും വരുന്നുണ്ട്. ഇതവർ മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള കേസാണ് തന്നിരിക്കുന്നത്. അതായത് മൈക്രോവേവിലും ഇത് സ്റ്റെറിലൈസ് ചെയ്യാം, നമുക്ക് അല്ലാതെ സാധാരണ രീതിയിൽ വെള്ളത്തിൽ തിളപ്പിച്ചും നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യാം. ആദ്യമായിട്ട് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഈ കേസിൽ എങ്ങനെയാണ് മൈക്രോവേവിൽ സ്റ്റെറിലൈസ് ചെയ്യുന്നതെന്ന് ആണ്. ആദ്യമായി നമ്മൾ ഇത് നല്ലോണം വാഷ് ചെയ്യുക. ഇപ്പോൾ വാഷ് ചെയ്യാനായിട്ട് കുട്ടികളുടെ ബോട്ടിൽസൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സോപ്പ് ലിക്വിഡ് ഉപയോഗിച്ചാണ് നമ്മൾ വാഷ് ചെയ്യേണ്ടത്. അത് വെച്ചിട്ട് നല്ലോണം വാഷ് ചെയ്യുക. പാസിഫയർ നമ്മൾ നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ കേസ് എടുത്തിട്ട് അതിലൊരു ലെവൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. വെള്ളം അവിടെ വരെ ഫില്ല് ചെയ്യാനായിട്ടുള്ള ഒരു ലെവലാണത്. ആ ലെവൽ നോക്കിയിട്ട് അതുവരെ വെള്ളം ഫില്ല് ചെയ്യുക. നമുക്ക് ആ മാർക്ക് വരെ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പാസിഫയർ വെച്ചിട്ട് നമുക്ക് ഈ കേസ് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൈക്രോവേവിലേക്ക് വയ്ക്കാം. മൈക്രോവേവിൽ വെച്ചതിന് ശേഷം നമ്മൾ 750 വോൾട്ടിൽ 3 മിനിറ്റ്സാണ് മൈക്രോവേവ് ചെയ്യേണ്ടത്. ഇവിടെ എനിക്ക് 750യുടെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ 600 വോൾട്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 മിനിറ്റിൽ 750 വോൾട്ടിൽ മൈക്രോവേവ് ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്തു. മൈക്രോവേവിൽ നിന്ന് ഇത് എടുത്തതിന് ശേഷം നമ്മൾ ഈ കേസ് തുറന്നിട്ട് അതിലുള്ള വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. നല്ല ചൂടായിരിക്കും, അതുകൊണ്ട് നല്ല കെയർ കൊടുത്ത് വേണം ചെയ്യാൻ. ഇപ്പം നമ്മുടെ പാസിഫയർ സ്റ്റെറിലൈസ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് കുട്ടികളുടെ വായിലേക്ക് വെക്കുന്ന ആ ഒരു പോർഷനിൽ ഇതുപോലത്തെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രസ് ചെയ്ത് കളയുക. ഇതുപോലെ പ്രസ് ചെയ്ത് കളയുക. ശേഷം ബാക്കി ഇനിയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കുടഞ്ഞു നോക്കുക. അപ്പോഴത്തേക്കും അതിനകത്ത് വെള്ളം അകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോയിരിക്കും. വെള്ളം അകത്തില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാവുള്ളൂ. മൈക്രോവേവിൽ വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സാധാരണ തിളയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചാലും ഇത് സ്റ്റെറിലൈസ് ആകുന്നതാണ്. അതിനുവേണ്ടി നല്ലോണം വാഷ് ചെയ്ത പാസിഫയർ നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് കൊടുക്കുക. ശേഷം തിളപ്പിക്കാൻ വയ്ക്കുക. ഒരു 5 മിനിറ്റ് തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എക്സ്ട്രാ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പ്രസ് ചെയ്തോ കുടഞ്ഞോ കളയണം. അതിനുശേഷം മാത്രമേ കുട്ടികൾക്ക് ഉപയോഗിക്കാനായിട്ട് കൊടുക്കാവുള്ളൂ.